ശാരദ, ദൂരെ നിന്ന് നീ ഞാനറിയാതെ നോക്കിയപ്പോൾ, ഞാനറിയാതെ തല തിരിഞ്ഞ് നിന്നിലറിയാതെ ഒരു നിമിഷം കണ്ടു നിന്നപ്പോൾ, നിന്റെ രണ്ടു ഇരുണ്ട ഉണ്ട കണ്ണുകൾ എന്നിലേക്ക് എന്തിനോ വേണ്ടി നോക്കി നിന്നപ്പോൾ, ഞാനും എന്തിനോ വേണ്ടി നിന്നിലേക്ക് നോക്കി നിന്നപ്പോൾ, നിന്റെ ചന്ദനക്കുറയിലെ രക്തചന്ദനം പുരട്ടിയ നീ ചെറുനീറ്റി ചുളിച്ച്, നിന്റെ കന്മഷി നിറഞ്ഞ ഇരുണ്ട ഉണ്ട കണ്ണുകൾ എന്നെ തന്നെ നീ ഇമ വെട്ടാതെ നോക്കി എന്നറിഞ്ഞപ്പോൾ, നിനക്ക് അഞ്ചടി തികച്ചില്ല എങ്കിലും നിന്നെ വളർത്താൻ ഒരു മോഹം പൂവണിഞ്ഞെങ്കിലും, നീ തിരിഞ്ഞു നടന്നപ്പോൾ ഞാനറിയാതെ നിൻ ചെമ്പരന്തിന്റെ ഭംഗിയുള്ള കാർക്കൂന്തൽ എന്നെ പകുതി മൂടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എൻ ശാരദ. നിന്റെ കാലുകളുടെ മുട്ടോളം വരെ നീട്ടത്തിൽ നീ വളർത്തിയ നിൻ തലമുടി ഞാൻ എന്നെയെങ്കിലും നിന്നെ സ്വന്തമാക്കിയാൽ, രാത്രികളിൽ നിന്റെ കൂടെ ഇഴകിച്ചേരുമ്പോൾ, നീ എൻ നെഞ്ചിന് മുകളിൽ കിടന്ന് എൻ്റെ ഹൃദയമിടിപ്പുകൾ ശ്രവിക്കുമ്പോൾ, നിന്റെ തലമുടിയിലെ ആ വാസന തുളസിക്കതിരുകൾ എണ്ണയിൽ ചാലിച്ച് തേച്ചു കുളിച്ച നിന്റെ ആ ശരീരമണത്തിൽ ആസ്വദിച്ച് കിടന്നുറങ്ങാൻ ഒരു മോഹം ശാരദ. രാവിലെകളിൽ അത്യുച്ചത്തിൽ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് പൂവൻ കോഴിയുടെ ഉണർവിൻ സമയത്തു നീ മാത്രം ഉണർന്നു തലയെന്നുള്ള നീ ശരീരത്തിലുള്ള എൻ ശരീരമാണ്. നീ നിൻ പതിവുകൾ തെറ്റാതെ എല്ലാം യഥാക്രമമായി നിനക്ക് നിന്റെ മാത്രമായുള്ളവനു വേണ്ടി ഇനിയുള്ള നാളുകളിൽ കുളിച്ച് ഐശ്വര്യമായി തെറ്റിസാരി ചുറ്റി തുളസിക്കതിരുകളെ മടഞ്ഞ നിൻ തലമുടിയിൽ ചൂടി അടുക്കളയിൽ കയറി ഒരു ചായ നിൻ കയ്യാൽ കൊണ്ടുവരാൻ നീ മറക്കില്ല എന്ന് എനിക്ക് ഉറപ്പെങ്കിലും, നിൻ കൈകളുടെ കൈപ്പുണത്താൽ ഇനിയുള്ള നാളുകളിൽ എല്ലാത്തിലും ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചും പറയാതെ എന്നെ നിന്നാൽ തൃപ്തിപ്പെടുത്തിക്കൊല്ലാൻ ഞാൻ വാക്കു തരുന്നു എൻ ശാരദ.